ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം 20 ഋഷഭ യോഗീശ്വര ചരിതം. ശ്ലോകം 1. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നിന്റെ രാജാതുദിതോഹിനാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ടൈ കൃതയജ്ഞകർമ്മ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പദം. പ്രിയ വ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നേന്ദ്ര രാജാത് ഉദിതഃ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാൻ ഇഷ്ടദം ഇഷ്ടി മധ്യേ തവ ഏവ തുഷ്ടൈ കൃതയജ്ഞ കർമ്മ. അർത്ഥം: സ്വയംഭുമനുവിൻ്റെ പ്രഥമ പുത്രനായ പ്രിയവ്രതൻ്റെ ഇഷ്ടസന്താനമായിരുന്നു ആഗ്നേന്ദ്രൻ എന്നു പേരായ രാജാവ്. ആഗ്നേന്ദ്രപുത്രനായ നാഭിരാജൻ അങ്ങയുടെ പ്രസാദത്തിനു വേണ്ടി നടത്തിക്കൊണ്ടിരുന്ന യാഗമധ്യത്തിൽ വെച്ച് അഭീഷ്ടദായകനായ അങ്ങയെ പ്രത്യക്ഷ രൂപത്തിൽ ദർശിച്ചു. ശ്ലോകം 2. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസുതുല്യം സുതമർത്യമാനഃ സ്വയം ജനീഷേഹമിതി ബ്രുവാണ തിരോദദാ ബർഹിഷി വിശ്വമൂർത്തേ. പദം. അഭിഷ്ടുത തത്ര മുനി ഈശ്വരൈ ത്വം രാജ്ഞ സ്വതുല്യം സുതം അർത്യമാനഃ സ്വയം ജനീഷേ അഹം ഇതി ബ്രുവാണ തിരോധത ബർഹിഷി വിശ്വമൂർത്തേ. അർത്ഥം: അല്ലയോ നിഖിലപ്രപഞ്ച സ്വരൂപനായ വിഷ്ണു, അപ്പോൾ മഹർഷിവര്യന്മാരാൽ വാഴ്ത്തപ്പെട്ടവനും അങ്ങേക്ക് തുല്യനായ പുത്രനെ നാഭിരാജാവിനാൽ അർത്ഥിക്കപ്പെട്ടവനുമായ അങ്ങ് ഞാൻ സ്വയം പുത്രനായി ജനിക്കാമെന്നുര ചെയ്തുകൊണ്ട് അഗ്നിയിൽ തിരോധാനം ചെയ്തു. ശ്ലോകം 3. നാഭിപ്രിയായാമധമേരുദേവ്യാം ത്വമംശതോ ഭൂത് ഋഷഭാഭിധാനഃ അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പദം. നാഭിപ്രിയായാം അഥ മേരുദേവ്യാം ത്വം അംശത അഭു ഋഷഭ അഭിധാനഃ അലോക സാമാന്യ ഗുണ പ്രഭാവ പ്രഭാവിത അശേഷ ജന പ്രമോദഃ. അർത്ഥം: അനന്തരം നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ ഋഷഭൻ എന്ന പേരോടുകൂടി സ്വാംശത്താൽ അവതരിച്ച അങ്ങ് അലോകസാധാരണങ്ങളായ ഗുണപ്രഭാവങ്ങളാൽ എല്ലാവർക്കും ആഹ്ലാദമുളവാക്കി. ശ്ലോകം 4. ത്വയിത്രലോകേ ഹൃതിരാജ്യഭാരം നിധായ നാഭിഃ സഹമേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവീ ഗതക്കിലാനന്ദപദം പദം തേ. പദം. ത്വയി ത്രിലോകീ ഹൃദി രാജ്യഭാരം നിധായ നാഭി സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവത് നിഷേവി ഗത കില ആനന്ദപദം പദം തേ. അർത്ഥം: നാഭിയാകട്ടെ ത്രിലോകങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെ രാജ്യഭാരം ഏൽപ്പിച്ച് തപസ് ചെയ്യാൻ വനത്തിൽ പോവുകയും അങ്ങയെ തന്നെ ഭജിച്ചുകൊണ്ട് മുക്തിദായകമായ പരമപദം പ്രാപിക്കുകയും ചെയ്തു. ശ്ലോകം 5. ഇന്ദ്രസ്തദുഷ്കർഷകൃതാതമർഷാത്മവർഷനാസ്മിന്നജനാഭവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനത് വ്യതദാ സുവർഷം. പദം. ഇന്ദ്ര ത്വത് ഉത്കർഷ കൃതാത് അമർഷാത് വവർഷ ന അസ്മിൻ അജനാഭ വർഷേ യഥാ തഥാ ത്വം നിജ യോഗശക്ത്യാ സ്വവർഷം ഏനത് വ്യതിദാ സുവർഷം. അർത്ഥം: അങ്ങയുടെ മഹത്വം കണ്ടറിഞ്ഞ അമർഷം പൂണ്ട ഇന്ദ്രൻ അങ്ങയുടെ രാജ്യമായ അജനാഭവർഷത്തിൽ മഴ പെയ്യിക്കാതിരുന്നപ്പോൾ ഋഷഭദേവനായ അങ്ങ് യോഗപ്രഭാവത്താൽ സ്വന്തം ഭൂമിയിൽ ധാരാളം മഴയുണ്ടാക്കി തീർത്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം തത്സത്.